സൗണ്ട് ഓഫ് ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സെഗ്മെന്റ് ഇംഗ്ലീഷ് ഹബ്. ഇംഗ്ലീഷ് പ്രൊനൗൺസിയേഷൻ്റെ കുറച്ച് ടിപ്സുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഇംഗ്ലീഷ് മൂവീസ് നമ്മൾ എല്ലാവരും കാണാറുണ്ട്. വളരെ മിനിമം ആയിരിക്കും അവരുടെ ലിപ് മൂവ്മെൻറ്റ്. അതിന് കാരണം മേൽത്താടി അധികം ചലിപ്പിക്കാതെ, മേൽചുണ്ട് വക്രിക്കാതെ നേർരേഖയിൽ പിടിച്ചും കീഴ്ത്താടിയും കീഴ്ചുണ്ടും ചലിപ്പിച്ചുമാണ് ഇംഗ്ലീഷ് സംസാരിക്കുന്നത്. ഈ രീതിയിൽ ഓ എന്ന ലെറ്റർ ഉച്ചരിച്ചു നോക്കൂ. അ അ അ അ. For example, go, owl, ox. ഇങ്ങനെയാണ് ഓ എന്ന ലെറ്റർ വരുമ്പോൾ ഉച്ചരിക്കേണ്ടത്. അടുത്തത് ആർ എന്ന ലെറ്ററിനെ കുറിച്ചിട്ടാണ്. ആർ എന്നാണ് ഉച്ചരിക്കേണ്ടത്. ഈ ലെറ്റർ അല്പം ട്രിക്കിയാണ്. അതിൻ്റെ ഒരു കാരണം അത്ര പെട്ടെന്ന് വഴങ്ങുന്നതല്ല ആർ എന്ന ലെറ്റർ. ആദ്യം ഈ ലെറ്ററിൻ്റെ ഉച്ചാരണത്തെക്കുറിച്ച് മനസ്സിലാക്കാം. മലയാളത്തിൽ നമ്മൾ എഴുതുന്ന റായുമല്ല ഴായുമല്ല, രണ്ടിൻ്റെയും ഇടയിൽ വരുന്ന ഒരു ശബ്ദമാണ് ആർ എന്ന ലെറ്ററിന്. ആർ എന്നാണ് ഉച്ചരിക്കേണ്ടത്. ഈ ആർ എന്ന ലെറ്റർ ഉച്ചരിക്കാൻ ഒരു എളുപ്പ വഴിയുണ്ട്. ടിപ്പ് ഓഫ് ദ ടങ്, അതായത് നാക്കിൻ്റെ അറ്റം ഒന്ന് വളച്ച് മുകളിലേക്കൊന്ന് വളച്ച് പറഞ്ഞു നോക്കൂ. അപ്പോൾ നമുക്ക് ഈ ലെറ്റർ പറയാൻ എളുപ്പമായിരിക്കും. ഫോർ എക്സാമ്പിൾ, റെഡ്, റോസ്, റെയിൽവേ. ഇതാണ് ആർ എന്ന ലെറ്ററിൻ്റെ ഉച്ചാരണം. ആർ എന്ന ലെറ്റർ കുറച്ച് ട്രിക്കിയാണെന്ന് പറഞ്ഞു. അതിൻ്റെ കാരണം ഈ വാക്കുകൾ നോക്കൂ. റൺ, റെയിൽ, റെഡ്. അടുത്ത സെറ്റ് നോക്കൂ. ഫോക്ക്, ബേർഡ്, ഫാം. ഈ വാക്കുകളിലെല്ലാം ആർ എന്ന ലെറ്റർ ഉണ്ടെങ്കിലും ഇത് നമ്മൾ ഉച്ചരിക്കുന്നില്ല. ആർ എന്ന ലെറ്റർ സൈലൻ്റ് ആയി പോകുന്നു. അടുത്ത സെറ്റ് ഓഫ് വേർഡ്സ് നോക്കൂ. ഗ്രൂ, ഗ്രൂവ്, പ്രൊഡക്റ്റ്. ഈ വാക്കുകളിലെല്ലാം ആർ എന്ന ലെറ്റർ രണ്ടാമത്തെ അക്ഷരമായിട്ടാണ് വരുന്നത്. പക്ഷേ ഇവിടെ ആർ എന്ന ലെറ്റർ ഉച്ചരിക്കുന്നുണ്ട്, സൈലൻ്റ് അല്ല. ലാസ്റ്റ് സെറ്റ് ഓഫ് വേർഡ്സ് നോക്കൂ. ഫാമർ, ഡോക്ടർ, ബാങ്കർ. ഇവിടെ ആർ എന്ന ലെറ്റർ ഉച്ചരിക്കുന്നുണ്ട്, പക്ഷേ ആർ എന്നല്ല ഉച്ചരിക്കുന്നത്, മറിച്ച് ഇവിടെ ഒരു എ സൗണ്ടാണ് വരുന്നത്. ഇതാണ് ആർ എന്ന ലെറ്റർ കുറച്ച് ട്രിക്കിയാണെന്ന് പറയാൻ കാരണം. ഇതിൻ്റെ റീസൺ പറയാം. ആദ്യത്തെ സെറ്റ് ഓഫ് വേർഡ്സിൽ ആർ എന്ന ലെറ്റർ ഉച്ചരിക്കാൻ കാരണം ആ വേർഡിൻ്റെ ആദ്യം ആർ വരുന്നത് കൊണ്ടാണ് ഉച്ചരിക്കുന്നത്. രണ്ടാമത്തെ സെറ്റ് ഓഫ് വേർഡ്സിൽ ആർ എന്ന ലെറ്റർ സൈലൻ്റായി മാറുകയാണ്. ഫോക്ക്, ബേർഡ്, ഫാം. ഇവിടെ ആർ എന്ന ലെറ്റർ സൈലൻ്റായി മാറുന്നതിൻ്റെ കാരണം ആർ എന്ന ലെറ്റർ ഒരു വവലിന് ശേഷമാണ് വരുന്നത്. എ ഇ ഐ ഒ യു വവൽ ലെറ്റേഴ്സും ബാക്കിയുള്ളതെല്ലാം കോൺസണന്റ് ലെറ്റേഴ്സുമാണ്. ഈ വവൽ ലെറ്ററിന് ശേഷം വരുന്ന ആർ സൈലൻ്റായി മാറും. ഇനി തേർഡ് സെറ്റിൽ വരുന്നതോ, ഈ വാക്കുകളിൽ ആറിന് മുൻപിൽ വരുന്നത് കോൺസണന്റ് ലെറ്ററാണ്. അതുകൊണ്ട് ഇവിടെ ആർ എന്ന ലെറ്റർ ഉച്ചരിക്കുന്നു. ഗ്രൂ, ഗ്രൂവ്, പ്രോഡക്റ്റ്. അവസാനമായി വരുന്ന വാക്കുകളാണ് ഫാമർ, ഡോക്ടർ, ബാങ്കർ. ഒരു വേർഡിൻ്റെ അവസാനം ആർ വന്നു കഴിഞ്ഞാൽ ആ ലെറ്റർ ആർ എന്ന് ഉച്ചരിക്കേണ്ട ആവശ്യമില്ല, മറിച്ച് അവിടെ എ സൗണ്ടാണ് വരിക. അപ്പോൾ പറയേണ്ടത് എങ്ങനെയാണ്? ഡോക്ടർ, ഫാമർ, ബാങ്കർ. ഇത്രയുമാണ് ഇംഗ്ലീഷ് ഹബ് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അടുത്ത വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഇറ്റ്സ് ബൈ ഫ്രം മീ. ഹാവ് എ നൈസ് ഡേ.